ജമ്മുകശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനയുടെ 370-ാം വകുപ്പ് റദ്ദാക്കിയതിനെതിരായ ഹർജികൾ പരിഗണിക്കുന്നത് സുപ്രീംകോടതി മാറ്റി. ഹർജികൾ അടുത്ത മാസം 2-ന് വീണ്ടും പരിഗണിക്കും. കേന്ദ്രത്തിന്റെ പുതിയ സത്യവാങ്മൂലം ഭരണഘടനാപരമല്ലെന്നും പരിഗണിക്കില്ലെന്നും 5-അംഗ ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കി. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു. രാധാകൃഷ്ണൻ, എന്താണ് കോടതി ഇടപെടലിന്റെ വിശദാംശങ്ങൾ? വേണു, 2020 ജനുവരിക്ക് ശേഷം ആദ്യമായിട്ടാണ് ഈ ആർട്ടിക്കിൾ 370-ഉം 35A-ഉം മാറ്റിയ പാർലമെന്റിന്റെ നടപടിക്ക് എതിരായിട്ടുള്ള തീരുമാനത്തിന് എതിരായിട്ടുള്ള ഹർജി സുപ്രീംകോടതി പരിഗണിച്ചത്. ഇന്ന് ഈ കക്ഷികളോട് എല്ലാവരോടും അവരവരുടെ നിലപാടുകൾ വ്യക്തമാക്കാനായിരുന്നു കോടതി വ്യക്തമാക്കിയത്. ആ ഘട്ടത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനുബന്ധ സത്യവാങ്മൂലം, കേന്ദ്ര സർക്കാർ സമർപ്പിച്ച അനുബന്ധ സത്യവാങ്മൂലം സുപ്രീംകോടതിയുടെ പരിഗണനയ്ക്കായി എത്തുന്നത്. ഈ അനുബന്ധ സത്യവാങ്മൂലത്തിൽ സർക്കാർ വ്യക്തമാക്കുന്നത്, ഈ ആർട്ടിക്കിൾ 370 പിൻവലിച്ചതിന് ശേഷം ജമ്മുകശ്മീരിലുണ്ടായ വികസന പ്രവർത്തനങ്ങൾ അടക്കമുള്ളവയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ അനുബന്ധ സത്യവാങ്മൂലം എങ്ങനെയാണ് പരിഗണിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് കോടതി ചോദിച്ചത്. കാരണം ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കുന്ന ഒരു വിഷയമാണ്. ആദ്യം സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ട്. സത്യവാങ്മൂലത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്കുപരിയായി ഒരു അനുബന്ധ സത്യവാങ്മൂലം ഈ വിഷയത്തിൽ സമർപ്പിക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള ഘട്ടത്തിൽ എന്തിനാണ് ഈ അനുബന്ധ സത്യവാങ്മൂലം എന്നതായിരുന്നു കേന്ദ്രത്തിൻ്റെ സുപ്രീംകോടതിയുടെ ചോദ്യം. കേന്ദ്രം അതിന് നൽകിയ മറുപടി, നിലവിലുള്ള സാഹചര്യം എന്താണ് എന്നതിൻ്റെ ഒരു വ്യക്തമായിട്ടുള്ള ചിത്രം കൂടി സുപ്രീംകോടതിക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് ഈ അനുബന്ധ സത്യവാങ്മൂലം എന്നതായിരുന്നു കേന്ദ്രത്തിൻ്റെ നിലപാട്. സോളിസിറ്റർ ജനറലാണ് ഇക്കാര്യം സുപ്രീംകോടതിയിൽ വ്യക്തമാക്കിയത്. പക്ഷേ സുപ്രീംകോടതി ഇതിനെ അംഗീകരിച്ചില്ല. സുപ്രീംകോടതി വ്യക്തമാക്കിയത് ഇതനുസരിച്ച് സമർപ്പിച്ച അനുബന്ധ സത്യവാങ്മൂലം അത് പരിഗണിക്കാനാകില്ല എന്നുള്ളതാണ്. ഓഗസ്റ്റ് 2 മുതൽ ഭരണഘടനാ ബെഞ്ച് ഈ കേസ് തുടർച്ചയായ ദിവസങ്ങളിൽ വാദം കേൾക്കും. വളരെ വേഗത്തിൽ തന്നെ ഈ നടപടികൾ പൂർത്തിയാക്കാൻ ആവശ്യമായിട്ടുള്ള രീതിയിൽ ഈ വാദം കേൾക്കുന്ന ഷെഡ്യൂൾ തയ്യാറാക്കും എന്നും സുപ്രീംകോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ശരി, ജമ്മുകശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയ കേസിലെ ഹർജികൾ സുപ്രീംകോടതി മാറ്റിവെച്ചിരിക്കുന്ന വിശദാംശങ്ങളാണ് ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്നും നൽകിയത്.